Assalamualaikum, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ടിപ്സും അതുപോലെ സാൽമൻ്റെ റെസിപ്പി ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഫിഷോ ചിക്കനോ മട്ടനെല്ലാം കഴുകി കഴിഞ്ഞാലും ഒരു നല്ലതല്ലാത്തൊരു സ്മെല്ലപ്പം ഉണ്ടാവും. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ടുള്ള ടിപ്സാണ് ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ ഫിഷ് നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ കൈകെടുത്ത ആ ഒരു ഫിഷിലേക്ക് ഞാൻ ചേർക്കുന്നത് വിനിഗറാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കാം. നിങ്ങൾ എടുക്കുന്ന ആ ഒരു ക്വാണ്ടിറ്റി അനുസരിച്ച് എടുക്കാം, ഫിഷോ ചിക്കനോ എടുക്കുന്ന ഒരു ക്വാണ്ടിറ്റി അനുസരിച്ച്. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഫ്രൈ ആക്കി എടുക്കുകയോ കറിയാക്കി എടുക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ലൊരു ടിപ്പാണ്. അടുത്തത് നമ്മൾ കൂടും അതുപോലെ കോളിഫ്ലവറൊക്കെ ഉണ്ടാക്കിയെടുക്കും. ഇതുപോലെ കുറച്ച് മഞ്ഞളുടെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ആണകളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതൊക്കെ പോകാനൊക്കെ നല്ലതാണ്. അത് എല്ലാവരുടെയും പ്രശ്നമാണ് കുക്കറിൽ ഇതുപോലെ വിസിൽ വന്ന് പുറത്തേക്കൊക്കെ വെള്ളമൊക്കെ ഇതുപോലെ വരുന്നത്. ഒരു നനഞ്ഞ ടിഷ്യൂ അല്ലെ കോട്ടനെ തോണിയോ ഇതുപോലെ നനച്ചിരുന്നത് നല്ലതായിരിക്കും. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ചായ അടിക്കുന്ന കപ്പും അതുപോലെ പാത്രങ്ങളും ഇങ്ങനെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഇതുപോലെ നല്ലോണം കറിയായിട്ട് വരാറുണ്ട്. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ടുള്ള ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വിനിഗർ ഒഴിച്ച് കൊടുത്തിരുമ്പോൾ വിനിഗർ ഒഴിക്കുമ്പോൾ കുറച്ചൊരു പത വന്നിട്ട് മേലോട്ടേക്ക് പൊങ്ങി വരും. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ലിക്വിഡ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചായൻ്റെ കപ്പിലൊക്കെ നല്ലോണം കറി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഒന്ന് ഉരച്ച് നോക്കിയപ്പോൾ അത് നല്ലോണം ഒന്നും പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെ ടിപ്സ് ചെയ്ത് നോക്കിയപ്പോൾ പെട്ടെന്ന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കറിയുള്ള ആ ഒരു പ്ലേറ്റും പ്ലേറ്റാണെങ്കിലും അല്ലെങ്കിൽ കപ്പോ അങ്ങനെ എന്താണെങ്കിലും ഇപ്പോൾ അതിലേക്ക് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനെടുത്ത പാത്രം കുറച്ച് ചെറുതായതുകൊണ്ട് ഞാൻ ഒന്ന് പാത്രം ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു 10-15 അല്ലെങ്കിൽ അരമണിക്കൂറും കൂടുതൽ വെച്ചത് അത്രയും നല്ലത്. അപ്പോൾ ഇതുപോലെ കുക്കറിൻ്റെ വിസിലും ഒക്കെ അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പ്ലേറ്റ് ആണെങ്കിലും നിങ്ങൾ കുറച്ചും കൂടെ വലിയൊരു പാത്രം എടുത്ത് പ്ലേറ്റൊക്കെ ഇതിലേക്ക് കുറച്ച് തന്നെ നിറച്ച് വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ എല്ലാ സൈഡും ഒന്ന് തിരിച്ച് ഇട്ട് കൊടുക്കാം. അടുത്തത് ഇതുപോലെ തന്നെ ഞാൻ പാലുണ്ടാക്കുന്ന ആ ഒരു പാത്രത്തിൻ്റെ മേലെയും ആ ഒരു രീതിയിൽ തന്നെ നല്ലോണം കറ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതുപോലെ തന്നെ വിനിഗറും ബേക്കിംഗ് സോഡയും ലിക്വിഡും കൂടെ ഇട്ട് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഈ ഒരു കപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. ജസ്റ്റ് നമ്മൾ സ്പോഞ്ച് വെച്ച് തുടക്കുമ്പം തന്നെ അത് നല്ലോണം കറയൊക്കെ നല്ലോണം ഇളക്കി പെട്ടെന്ന് തന്നെ വന്നോളും. അപ്പോൾ ഒന്നുകൂടെ കറ ഒന്നുകൂടെ ഇളകാൻ കുറച്ചൊരു പാടുണ്ടെങ്കിൽ സാധാരണ നമ്മൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറും ഉണ്ട്, ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി എടുത്താൽ മതി. നമ്മൾ പ്രസ് ചെയ്ത് ചെയ്യുകയൊന്നും വേണ്ട.
ഇടത്തെ സൈഡിൽ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പാത്രം കൂടെ നല്ലോണം ക്ലീനാക്കി എടുക്കുക. അപ്പോൾ അലർജി ഉള്ളവർ എന്തെങ്കിലും ഗ്ലൗസൊക്കെ യൂസ് ചെയ്ത് ചെയ്യുന്നത് നല്ലതായിരിക്കും. ബേക്കിംഗ് സോഡയും അതുപോലെ വിനീഗറും ലിക്വിഡൊക്കെ എടുക്കുമ്പോൾ ചില ആൾക്കാർക്ക് അലർജീൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഗ്ലൗസൊക്കെ ഇട്ടതിന് ശേഷം മാത്രം ചെയ്യാം. അപ്പോൾ ഈ ഒരു ടിപ്സ് തന്നെ ബാത്റൂമൊക്കെ ക്ലീനാക്കാനും അതുപോലെ വാഷ് ബേസ് ക്ലീനാക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു ടിപ്സാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ അരമണിക്കൂർ വെച്ചിട്ടാണ് ഇതൊക്കെ ക്ലീനാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ സാധാരണ നമ്മൾ സ്പോഞ്ച് വെച്ച് ചെയ്യുമ്പോൾ നല്ലോണം പ്രസ് ചെയ്തൊക്കെ ചെയ്യാണ്. ഇത് ഇങ്ങനെ ഇട്ട് കുറച്ച് ടൈം കഴിയുമ്പോഴത്തേക്കും നമുക്ക് അധികം പ്രസ് ചെയ്യാണ്ട് കറൊക്കെ പെട്ടെന്ന് ഇളക്കി വരും. അപ്പോൾ ഈ ഒരു ടിപ്സ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ ക്ലോറക്സ് അത്ര നല്ലതല്ലാത്തതുകൊണ്ടാണ് ബേക്കിംഗ് സോഡയിൽ ഇട്ട് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തത്. അടുത്തത് സാൽമണ്ട ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് പെപ്പർ പൗഡർ അതുപോലെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ഒലീവ് ഓയിൽ ഇട്ടിട്ടുണ്ട്. അതെല്ലാം കൂടെ നല്ലോണം മിക്സാക്കിയതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു സാൽമണ് അതിലേക്കിട്ട് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ വെക്കുന്നുണ്ട്. പൊട്ടറ്റോ നല്ലോണം വേവിച്ചതിന് ശേഷം ഇതുപോലെ നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുന്നത് മാഷഡ് പൊട്ടറ്റോ ഉണ്ടാക്കുന്നത്. അടുത്തത് ഒരു പാത്രത്തിലേക്ക് ബട്ടർ ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഒന്ന് ചോപ്പ് ചെയ്ത് അതിലേക്ക് ഇട്ട് അതൊന്ന് മാറ്റി സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നേരത്തെ ഒരു 4 ഉരുളക്കിഴങ്ങ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് മീഡിയം സൈസ്. അപ്പോൾ ഒരു പൊടിച്ച ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് ആ ഒരു ബട്ടറിൻ്റെ മിക്സിലേക്കിട്ട് നല്ലോണം ഒന്നുകൂടെ ഒന്ന് ഉടച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് ആവശ്യമുള്ള പാൽ ഒഴിച്ചു കൊടുക്കുക. ഒരു 1/4 കപ്പ് പാൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് വറ്റൽമുളക്, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. അതിലേക്ക് പിന്നെ ചേർക്കുന്നത് കുറച്ച് ക്രീം ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് ചൂട് കൈ പോകുമ്പോഴത്തേക്കും കുറച്ചൊരു കട്ടിയായിട്ട് വന്നോളും. അടുത്തത് ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് സാൽമണ് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒലീവ് ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫിഷിന് ആദ്യം ഓവറായിട്ട് നമ്മൾ ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അങ്ങോട്ട് തിരിച്ച് മറിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി വന്നോളും. അപ്പോൾ അടുത്തത് മാഷഡ് പൊട്ടറ്റോയും അതുപോലെ കുറച്ച് വെജിറ്റബിൾസും ഫ്രഞ്ച് ഫ്രൈസും ഇട്ടിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഫ്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്. നമ്മളിടക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു വെറൈറ്റി ഫുഡ് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നിങ്ങളുടെ കമൻസൊക്കെ എന്തായാലും അറിയിക്കുക. ഇൻഷാല്ലാ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെന്തായാലും മറക്കാതെ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.